കവിതാരാമത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അനിൽ കരിംകുളം, തിരുവനന്തപുരം ജില്ലയിലെ കരിംകുളത്ത് ജനനം. അച്ഛൻ എം കൃഷ്ണൻകുട്ടി നായർ, അമ്മ ടി സുഭദ്ര. ഇദ്ദേഹം ഇന്ത്യൻ ആർമിയിലെ ഹവീൽദാർ ക്ലർക്കായി 16 വർഷത്തെ സേവനത്തിന് ശേഷം 2000 വിരമിച്ചു. ഗാനരചയിതാവും കവിയും നോവലിസ്റ്റുമായ ശ്രീ അനിൽ കരിംകുളം 50ഓളം ഗാനങ്ങളും 2 കവിതാസമാഹാരവും 2 നോവലുകളും സാഹിത്യ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. മലയാള കലാകാവ്യവേദിയുടെ പ്രസിഡന്റ്. നിരവധി പ്രാദേശിക കലാസാഹിത്യ സംഘടനകളിൽ സജീവ സാന്നിധ്യം. ഭാര്യ രാജലക്ഷ്മി. എൻ്റെ ഒരു കവിത മാതൃഭൂമി. നമുക്കറിയാം, നമ്മുടെ ഭൂമി ഇന്ന് നാശത്തിൻ്റെ വക്കിലാണ്. വയലുകൾ നികത്തപ്പെട്ടു, കാടുകളെല്ലാം വെട്ടി നശിപ്പിച്ചു. ഇന്ന് നമ്മൾ നാശത്തിൻ്റെ വക്കിലാണ് എന്നറിഞ്ഞിട്ടും മനുഷ്യർ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നൊരു കവിത എഴുതിയിരിക്കുന്നത്. ഇല കൊഴിഞ്ഞ മരങ്ങൾ നോക്കി കിളികൾ കേഴുന്നു, വിണ്ടുകീറിയ മണ്ണു നോക്കി നമ്മൾ കേഴുന്നു. പുഴകൾ വറ്റി തുള്ളി പോലും വെള്ളമില്ലാതായി, നാവുവറ്റി നിലവിളിപ്പൂ ജീവജാലങ്ങൾ. കാടുവെട്ടി മലയിടിച്ചു കാടുനാടായി, കാടന്മാർക്ക് തല ചായ്ക്കാൻ കാടുമില്ലാതായി. വന്യജീവികൾ കാട് വിട്ട് നാട്ടിൽ ചേക്കേറി, ഇരുകാലി മൃഗങ്ങളൊക്കെ കാട്ടിൽ ചേക്കേറി. വൻമരങ്ങൾ വെട്ടിമാറ്റി മൈതാനമാക്കി, കുന്നിടിച്ചു മലയിടിച്ചു റിസോർട്ടു കെട്ടുന്നേ. കാട്ടിലാനകൾ കടുവയില്ല, കാടുവിട്ടേ പോയി, നാട്ടിലുള്ളവർ കൊണ്ടുപോയി കൂട്ടിലാക്കിയില്ലേ. പണ്ടു കുന്നുകൾ തച്ചുടച്ചു പാടമുണ്ടാക്കി, ഇന്നു മണ്ണു നികത്തി നമ്മൾ വീടു വച്ചില്ലേ. പാടമില്ല അന്നമില്ല നമ്മൾ തെണ്ടികളായി, അന്യനാട്ടിൽ വിളവെടുത്താൽ വിശപ്പകറ്റിടാം. മാനമാകെ കറുത്തിരുണ്ടാൽ ചങ്കിടിപ്പാണേ, എത്ര ജീവൻ കൊണ്ടുപോയി നമ്മൾ കണ്ടില്ലേ. നദികളെല്ലാം തോടുകളായി, തോടുചാലുകളായി, വെള്ളമൊഴുകും വഴികളെല്ലാം നമ്മൾ മൂടിയില്ലേ. സൂചനകൾ ഓരോന്നായി കണ്ടതല്ലേ നാം, ഭൂമി തന്നുടെ നിലവിളി നാം കണ്ടു നിന്നില്ലേ. ഗാഡ്ഗിൽ വേണ്ട, കസ്തൂരി വേണ്ട, നിഗൂഢത വേണ്ട, നമ്മളൊന്നായി ചേർന്നു നിന്നാൽ നാടു നന്നാവും. മാതൃഭൂമിതൻ മാറുകീറി മുറിച്ചവർ നമ്മൾ, മനുഷ്യത്വം ഒട്ടുമേയില്ലാത്തവർ നമ്മൾ. മാതൃഭൂമിതൻ മാറുകീറി മുറിച്ചവർ നമ്മൾ, മനുഷ്യത്വം ഒട്ടുമേയില്ലാത്തവർ നമ്മൾ. മാനവൻ്റെ നല്ല കാലം ലക്ഷ്യമെന്നാകിൽ, പച്ചപ്പാൽ
ഉണക്കിടേണം ആ മാറിൻ നൊമ്പരം. പച്ചപ്പാൽ ഉണക്കിടേണം ആ മാറിൻ നൊമ്പരം. എൻ്റെ കവിത എന്തുകൊണ്ട്? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. വളരെ പച്ചയായി ചില സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ കവിതയിൽ ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സമക്ഷം ഞാൻ അവതരിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല എന്നുടെ കാൽ ചുവട്ടിലെ മണ്ണും ഒലിച്ചു പോകുന്നുവോ? എന്തുകൊണ്ടാണെന്നറിയില്ല എന്നിലെ സ്വത്വവും സത്യവും മാഞ്ഞു പോകുന്ന പോൽ. എന്തുകൊണ്ടാണെന്നറിയില്ല എന്നുടെ കാൽ ചുവട്ടിലെ മണ്ണും ഒലിച്ചു പോകുന്നുവോ? എന്തുകൊണ്ടാണെന്നറിയില്ല എന്നിലെ സ്വത്വവും സത്യവും മാഞ്ഞു പോകുന്ന പോൽ. ഇന്നു നാം ഏറെ കടന്നു പോയെങ്കിലും പിന്തിരിഞ്ഞത്രയും ദൂരമളക്കുകിൽ സഞ്ചാരപാതയിൽ നാം ചെയ്തു കൂട്ടിയ ചെയ്തികളോർക്കുകിൽ ലജ്ജിതരായിടും. കാലങ്ങളേറെ കടന്നു പോയെങ്കിലും മാറ്റമില്ലാത്ത മനസ്സിനുടമകൾ കുൽസിത ചിന്തയിൽ നിന്നുത്ഭവിക്കുന്നു നിത്യവും തെറ്റുകൾ കുറ്റകൃത്യങ്ങളും. പാവനമാണെന്നു നാം ധരിച്ചിടുന്ന സ്വന്ത ബന്ധങ്ങളിന്നില്ലാതെയാകുന്നു. അങ്ങെങ്ങു പിച്ച് ചീന്തിയെറിയുന്നു ബാല്യകൗമാരങ്ങൾ കണ്ണീർ കുടിക്കുന്നു. താങ്ങും തണലുമായി തീരേണ്ട നാളതൻ നന്മ മരങ്ങളിന്നില്ലാതെയാകുന്നു. ഉച്ചിയിൽ കൈവച്ച് ആശീർവദിപ്പവർ തന്നെ ഇന്നന്തകരായി മാറുന്നുവോ? സംസ്കാര പാരമ്പര്യം വിളമ്പുന്നവർ ഭാവനാശൂന്യരായിത്തീരുന്ന കാഴ്ചകൾ നേരും നെറിയുമിന്നില്ലാതെയാകുന്നു. നീരാളി ചുറ്റി വരിഞ്ഞ പോൽ ജീവിതം. പ്രാണൻ്റെ പ്രാണനായി നാം വളർത്തിയിടുന്ന കുട്ടികൾ പോലും ഇന്നന്യരായിത്തീരുന്നു. നാളതൻ വാഗ്ദാനമായി മാറേണ്ടവർ മാറാല കെട്ടും മനസ്സുമായി ജീവിതം. മാർഗമേതാണെന്നതല്ലിന്നു ചിന്തകൾ, മാർഗ തടസ്സമില്ലാതുള്ള ജീവിതം. മാനം മര്യാദയേറെയുണ്ടെന്നുള്ള മാനവനാണെന്ന ഭാവം ധരിപ്പവർ ഉച്ചനീചത്വങ്ങൾ കൂടി കുത്തി വാഴുന്നു. സത്യധർമ്മങ്ങളിന്നില്ലാതെയാകുന്നു. ജീർണിത അന്ധവിശ്വാസങ്ങളാലിന്ന് അന്ധരായിത്തീരുന്നു മാനവകോലങ്ങൾ. പുഞ്ചിരി ചുണ്ടിൽ പതിപ്പിച്ചു തന്നെ ഉള്ളിലെ ദുഷ്ടത കാട്ടുന്നവർ ചിലർ. പാഠങ്ങളേറെ പഠിച്ചവരെങ്കിലും പാടെ മറക്കുന്ന ശീലമാണെപ്പോഴും.
എന്തുകൊണ്ടാണെന്നറിയില്ല എന്നുടെ കാൽ ചുവട്ടിലെ മണ്ണും ഒലിച്ചു പോകുന്നുവോ. എന്തുകൊണ്ടാണെന്നറിയില്ല എന്നിലെ സ്വത്വവും സത്യവും മാഞ്ഞു പോകുന്ന പോ. നമ്മൾ 2 പ്രളയം കണ്ടു. നമ്മുടെ കേരളം മൊത്തത്തിൽ വളരെ ദുഃഖിച്ച അവസരങ്ങളായിരുന്നു. ആ പ്രളയത്തെക്കുറിച്ചാണ് എൻ്റെ കവിത ഒരു പ്രളയകാലം. കരയാതിരിക്കുവാൻ കഴിയില്ല എന്നുടെ കരളുരുകി ഞാൻ ചില കാഴ്ചകൾ കണ്ടുപോയി. കരയാതിരിക്കുവാൻ കഴിയില്ല എന്നുടെ കരളുരുകി ഞാൻ ചില കാഴ്ചകൾ കണ്ടുപോയി. കൂടപ്പിറപ്പുകളെ കൂടെ ജീവിപ്പവരെ പ്രളയക്കെടുതിയിൽ കൈകാലടിപ്പവരെ കഷ്ടിച്ചു ജീവിതം കെട്ടിപ്പടുത്തവരെ ജീവിതമാഘോഷമാക്കി ജീവിപ്പവരെ സർവ്വതും നഷ്ടപ്പെടുത്തിയൊരു കൂര തന്നിൽ തല ചായ്ക്കുവാനായി വിധിപ്പവരെ കെട്ടിപ്പടുത്തതും വെട്ടിപ്പിടിച്ചതും കട്ടുമുടിച്ചതും കൈയിട്ടു വാരിയതുമൊക്കെ തകർത്ത് തരിപ്പണമാക്കിയ വരുണദേവാ കൊലച്ചതിയല്ലയോ ഇത്. സൗധങ്ങളുണ്ടായിരുന്ന നഗരമിന്നുഴുതുമറിച്ച നിലങ്ങളായി മാറിയോ. നിലങ്ങൾ നികത്തി നാം ഉണ്ടാക്കി വച്ചവ പ്രകൃതേശ്വരി നീ തിരികെ എടുത്തുവോ. സംഹാര താണ്ഡവമാടി നീ നമ്മുടെ സ്വത്തിനും ജീവനും ഭീഷണിയാകവേ. നൗകയിൽ വന്നതാം കുമ്പാരിമാരുടെ കൈകളിൽ കണ്ടു സുരക്ഷിത താവളം. ചടുലമായുള്ള നിൻ പ്രതികാരവാച്ഛയിൽ ചപലമോഹങ്ങൾ നനഞ്ഞു കുതിർന്നുപോയി. പ്രളയക്കെടുതിയിൽ കണ്ടതാം കാഴ്ചയിൽ ചിലതൊക്കെ പാഠങ്ങളായി മനുഷ്യന്. തെറ്റുകൾ ചെയ്തെന്നു സമ്മതിക്കുന്നു നാം, തെറ്റുകൾ ചെയ്തെന്നു സമ്മതിക്കുന്നു നാം. ക്രൂരതയാണു നാം കാട്ടിയതെങ്കിലും നിന്റെ നിലനിൽപ്പു നോക്കാതെ നാം ചെയ്ത കുറ്റങ്ങൾക്കിത്രയും ജീവനെടുത്തുവോ. ജാതിയില്ല മതമില്ലാതെ തോളോട് തോളുകൾ ചേർന്നവർ രക്ഷിതരായവർ. കർമ്മമാണല്ലയോ മാർഗമെന്നുള്ളതാം മാനവ കൂട്ടായ്മ കണ്ടതാണല്ലയോ. ഭൂമിതൻ മുക്കും മുലയും മുറിച്ചവർ ആർത്തിയാൽ ജീവൻ ജീവജലത്തെയും ഊറ്റിയോർ. ഭൂമിതൻ മുക്കും മുലയും മുറിച്ചവർ ആർത്തിയാൽ ജീവജലത്തെയും ഊറ്റിയോർ. പോറ്റിയ കൈകളിൽ കത്തിയിറക്കിയോർ ഒക്കെയും കാരണക്കാരായി മാറിയോ. സ്നേഹമെന്ന വാക്കിനർത്ഥം പഠിക്കുവാൻ ഭൂഗോളമാകെ തിരഞ്ഞു നടന്നു ഞാൻ. സ്നേഹമെന്ന വാക്കിനർത്ഥം പഠിക്കുവാൻ ഭൂഗോളമാകെ തിരഞ്ഞു നടന്നു ഞാൻ. എങ്ങുമേ പോകേണ്ടതില്ലതിനായിട്ട് പ്രളയദിനങ്ങളിൽ കണ്ടതാണല്ലയോ. ജാതി മതക്കോമരങ്ങൾ തൻ വേലിയും സ്പർദ്ധയാലന്നു നാം കെട്ടിപ്പടുത്തതും
പ്രളയജലമിന്നൊഴുക്കിക്കളഞ്ഞവ ഒന്നും തിരികെ വരാതൊന്നു നോക്കണേ. ഒരു ജീവിതം തന്നു ദൈവമെന്നാകിലും, ഒരു ജീവിതം തന്നു ദൈവമെന്നാകിലും, ഒരു പാടുകാലമായി ജീവിപ്പുവെങ്കിലും മാനവ നന്മ മനസ്സിലാക്കിയിടുവാൻ ഒരു പ്രളയകാലം വരാൻ കാത്തിരുന്നുവോ? ഒരു പ്രളയകാലം വരാൻ കാത്തിരുന്നുവോ? ഒരു പ്രളയകാലം വരാൻ കാത്തിരുന്നുവോ? എൻ്റെ ഒരു കവിത യാത്ര. ഇനി എന്തു വേണമിനി എന്തു ഞാൻ ചെയ്യണം ഇവിടെ ജീവിക്കുവാനായി? ഏറെ നടന്നു നടന്നു തളർന്നു ഞാൻ പാതയോരത്തായിരിപ്പു. തണലു തേടിയുള്ള യാത്രയിലെവിടെയും കണ്ടതില്ല മരുപ്പച്ച. കാണാമറയത്തു നിന്നും അദൃശ്യനായാരോ വരുമെന്ന ചിന്ത. ഇനി എന്തു വേണമിനി എന്തു ഞാൻ ചെയ്യണം ഇവിടെ ജീവിക്കുവാനായി? ഏറെ നടന്നു നടന്നു തളർന്നു ഞാൻ പാതയോരത്തായിരിപ്പു. തണലു തേടിയുള്ള യാത്രയിലെവിടെയും കണ്ടതില്ല മരുപ്പച്ച. കാണാമറയത്തു നിന്നും അദൃശ്യനായാരോ വരുമെന്ന ചിന്ത. എന്നെ തനിച്ചാക്കി മുന്നിൽ നടന്നവരിലെനിക്കൊട്ടും പ്രതീക്ഷ. എന്നെ തനിച്ചാക്കി മുന്നിൽ നടന്നവരിലെനിക്കൊട്ടും പ്രതീക്ഷ. തിരികെ എനിക്കിനി പോകുവാനാകില്ല വഴിമറന്നുള്ളൊരു യാത്ര. എൻ്റെ ഈ യാത്രയിലെന്നും തണലായി നിന്നുടെ ഓർമ്മകൾ മാത്രം. പിന്നിട്ട ദുരിതക്കയങ്ങളെ താണ്ടുവാൻ ഓർമ്മകൾ ഊർജമായി തീരാം. പ്രിയതരമെന്നു ധരിച്ചവയൊക്കെയും അപ്രിയ സത്യങ്ങളായി. പ്രിയതരമെന്നു ധരിച്ചവയൊക്കെയും അപ്രിയ സത്യങ്ങളായി. പ്രാണനെ പോലെ കരുതിയോരൊക്കെയും ഇന്നാരുമല്ലാതെയായി. പ്രിയതരമെന്നു ധരിച്ചവയൊക്കെയും അപ്രിയ സത്യങ്ങളായി. പ്രാണനെ പോലെ കരുതിയോരൊക്കെയും ഇന്നാരുമല്ലാതെയായി. വേനൽ മഴയ്ക്കായി കാത്തിരിക്കുന്നൊരു വേഴാമ്പൽ പോലെ ഇരിപ്പൂ. നിന്നുടെ സാമീപ്യമെന്നന്തരംഗത്തിൽ തപ്ത നിശ്വാസങ്ങളായി. പിരിയുവാനാകാത്ത ബന്ധങ്ങളാലെ തളച്ചിട്ടു ജീവിതപ്പൂട്ടിൽ. പിരിയുവാനാകാത്ത ബന്ധങ്ങളാലെ തളച്ചിട്ടു ജീവിതപ്പൂട്ടിൽ. കുത്തി നോവിക്കുവാൻ വെമ്പുന്ന ഹൃത്തുകൾ ചുറ്റിലും അട്ടഹസിക്കേ. ചുമലിലെ ഭാണ്ഡവും പേറി ഞാൻ എത്ര നാൾ സഞ്ചരിക്കേണമീ ഭൂവിൽ. പ്രാണൻ വെടിയുന്ന കാലം വരെയുമേ യാത്രയ്ക്ക് അന്ത്യമാവില്ലേ. ഈ കവിത നമ്മുടെ രാഷ്ട്രപിതാവിനെ കുറിച്ചാണ്. എൻ്റെ ബാപ്പു. ഇന്ന് അദ്ദേഹം മൺമറഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇന്നും
കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഒരു നക്ഷത്രം പോലെയാണ് എൻ്റെ ബാപ്പു. ഇന്നുമൻ ഹൃത്തടം നുള്ളി നോവിക്കുന്ന തീരാത്ത ദുഃഖമാണെൻ്റെ ബാപ്പു. ഇന്നുമൻ ഹൃത്തടം നുള്ളി നോവിക്കുന്ന തീരാത്ത ദുഃഖമാണെൻ്റെ ബാപ്പു. ഉണ്ടായിരുന്നൊരു സമ്പുഷ്ട ജീവിതം ഇല്ലായ്മ ചെയ്തവൻ മാനവർക്കായി. ചുടുകണ്ണുനീരിൻ്റെ പുഴയൊഴുകും നാട്ടിൽ ചോരപ്പുഴയ്ക്ക് തടകിക്കെട്ടുവാൻ. ചുടുകണ്ണുനീരിൻ്റെ പുഴയൊഴുകും നാട്ടിൽ ചോരപ്പുഴയ്ക്ക് തടകെട്ടുവാൻ. സഹനമാം ജീവിതം കയ്യിലേന്തി സ്വാതന്ത്ര്യം നേടിയെടുത്ത ബാപ്പു. ദൈവത്തിനവതാരമെന്ന പോൽ ഭൂമിയിൽ പിറവിയെടുത്തവൻ എൻ്റെ ബാപ്പു. ദൈവത്തിനവതാരമെന്ന പോൽ ഭൂമിയിൽ പിറവിയെടുത്തവൻ എൻ്റെ ബാപ്പു. അന്യദേശക്കാരെ ആട്ടിയോടിക്കുവാൻ വടികുത്തി മുന്നിൽ നടന്ന ബാപ്പു. കാലങ്ങളായി സ്വരൂപിച്ച ഭാരത പൈതൃകം കാത്തവൻ എൻ്റെ ബാപ്പു. കാലങ്ങളായി സ്വരൂപിച്ച ഭാരത പൈതൃകം കാത്തവൻ എൻ്റെ ബാപ്പു. ഭാരത സംസ്കാരം സഹനമാണെന്നതും കാട്ടിക്കൊടുത്തവൻ എൻ്റെ ബാപ്പു. തോക്കിൻ്റെ പാത്തികൾ മാറിൽ പതിക്കവേ തെല്ലും ഭയക്കാത്തവൻ എൻ്റെ ബാപ്പു. തോക്കിൻ്റെ പാത്തികൾ മാറിൽ പതിക്കവേ തെല്ലും ഭയക്കാത്തവൻ എൻ്റെ ബാപ്പു. പല്ലില്ലാത്തൊരു ചിരിയാലവരുടെ ശൂരത കീറിയെറിഞ്ഞ ബാപ്പു. രാമനെയുള്ളിൽ പ്രതിഷ്ഠിച്ചു ജീവിച്ച പാവം വയോധികൻ എൻ്റെ ബാപ്പു. രാമനെയുള്ളിൽ പ്രതിഷ്ഠിച്ചു ജീവിച്ച പാവം വയോധികൻ എൻ്റെ ബാപ്പു. എല്ലു തുളച്ചു മുറിച്ചു കിടക്കവേ ഗോലിയും സങ്കടപ്പെട്ടു കാണും. എല്ലു തുളച്ചു മുറിച്ചു കിടക്കവേ ഗോലിയും സങ്കടപ്പെട്ടു കാണും. ഹേ രാം, ഹേ രാം, ഹേ രാം. എന്ത് വിഷയമാണെങ്കിലും എഴുതൂ, എഴുതിക്കൊണ്ടേയിരിക്കൂ. തെറ്റുകളിൽ നിന്നും തിരുത്തലുകളിൽ നിന്നും നല്ല കവിതകൾ പിറവിയെടുക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് കവിതാരാമത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു.